യേശുവിന്റെ ഏറ്റവും പ്രിയപ്പെട്ട കുഞ്ഞെ, 1 കൊറിന്തോസ് 7:14 അവിശ്വാസിയായ ഭർത്താവ് ഭാര്യ മുഖേനയും അവിശ്വാസിയായ ഭാര്യ ഭർത്താവിന്റെ വിശ്വാസം മുഖേനയും വിശുദ്ധീകരിക്കപ്പെടും. ഒരു കുടുംബത്തെയും തള്ളാത്ത കർത്താവ് നിനക്കൊരു മാർഗം തരികയാണ്. അവിശ്വാസിയായ ഭർത്താവിനെ ഭാര്യ അവിശ്വാസത്താൽ നേടണം. അവിശ്വാസിയായ ഭാര്യയെ ഭർത്താവ് ത്യാഗത്താലും വിശ്വാസത്താലും നേടണം. കുടുംബത്തിന്റെ പളുങ്ക് പാത്രം തച്ചുടച്ച് കളയാൻ സമ്മതിക്കരുത്. ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യയും ത്യാഗത്താൽ വിശ്വാസത്താൽ നേടണം. കുടുംബങ്ങൾ സഭയുടെ മൂലക്കല്ലായി വളരട്ടെ. ആമേൻ.